Good morning, all. Good morning, ma'am. Yeah, good morning. Manna. Good morning, ma'am. Good morning, ma'am. Good morning, teacher. Good morning, ma'am. Okay, good morning. Good morning, miss. Good morning. Good morning, ma'am. Good morning, ma'am. Good morning. Okay, how are you all? Fine. Fine, ma'am. Okay. I have your breakfast. Oh. Yes? Yes, ma'am. Yeah, I'm ready for the class. Fine, ma'am. Yes, ma'am. Hello, everyone. Okay. Hello. Apo namada preposition alle eduthe. Yeah, preposition, okay. Yeah, namka question answer illa. Okay, take your notebook. No. Please mute yourself. Fine. Okay, notebook eduthella. Preposition edana in edha. In engena use cheyane adu nokka. Okay, in. Edhi koduka in. Okay. Namukku in evideke use cheya. Countries alle. Countries parayumbo pinne villages alle. Cities ennu parayumbo namukku in alla use cheya alle. So edhi koduka countries. Countries. Slash edha. Village. Slash cities. Okay, countries, village, cities. ഇവിടെയൊക്കെ നമ്മൾക്ക് നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യാം. ഓക്കെ, ഓരോ പോയിന്റ് എഴുതിയാൽ മതി. ഇന്ന് ഹെഡിങ് കൊടുത്തിട്ട് പോയിന്റ് ആയിട്ട് എഴുതാം. കൺട്രീസ്, വില്ലേജ്, സിറ്റീസ്. ഓക്കെ, ഒന്നുകൂടെ പറയോ? നമ്മള് പ്രപ്പോസിഷൻ ആണ് നോക്കുക. സോ മെയിൻ ഹെഡിങ് പ്രപ്പോസിഷൻ എന്ന് കൊടുക്കുക. ദെൻ ഏതാണ് നമ്മൾ നോക്കിയത്? ഇൻ ആണ് അല്ലെ? ഇൻ പ്രപ്പോസിഷൻ ആണ്. സോ ഇൻ പ്രപ്പോസിഷൻ ഹെഡിങ് ആണ്. ദെൻ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്, നോക്കി ഇന്നിമ ചെയ്തിട്ടുണ്ട്. കൺട്രീസ്, വില്ലേജ്, സിറ്റീസ്, അങ്ങനെ ഫസ്റ്റ് പോയിന്റ് എഴുതാം. സ്ലാഷ് ഇട്ട് എഴുതാം. കണ്ടുവല്ലാതെ ഓക്കെ, ക്ലിയർ? മന്ത്സും വീക്സും പറയുമ്പോഴും നമുക്ക് എന്താ ഇന്നാണ് യൂസ് ചെയ്യാം. മന്ത്സ്, വീക്സ്. ഓക്കെ, ദെൻ ഇയർ. ഇയേഴ്സ് പറയുമ്പോഴും ഇൻ ആണ് യൂസ് ചെയ്യാം. ഇയേഴ്സ്, കൺട്രീസ്, വില്ലേജ്, സിറ്റീസ്, മന്ത്, വീക്സ്, ഇയർ. ഓക്കെ, ദെൻ morning, afternoon, evening. Morning. Morning. Samsung nikila message nokka to. Morning, afternoon, evening. Adu nammal engane paraya?
സോ എന്ത് പറ്റി കൺഫ്യൂഷൻ? ഒന്നും കേട്ടില്ല. പിന്നെ ഭയങ്കര ഫസ്റ്റ് എന്താണ്? കൺട്രീസ്, വില്ലേജ്, സിറ്റീസ്. ദെൻ സെക്കൻഡ് പോയിന്റ്, മന്ത്, വീക്സ്, ഇയേഴ്സ്. ഇയർ വർഷം. ഓക്കെ, ദെൻ മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിംഗ്. ഓക്കെ, ഇവിടെയൊക്കെ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുക. എക്സാംസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ദെൻ അടുത്തത് ഏതാ? എൻക്ലോസ്ഡ് സ്പേസ്. Enclosed space. Then small vehicle with confined space. Small vehicle with confined space. Ella point clear alle? Then seesaw. Seesaw parayumbodum nammal innana kosika seesaw. Seesaw nu parayumbo summer, autumn, winter edakka season aanu. So ellavarum point kelliyo? എക്സാമ്പിൾസ് ഒന്ന് വെച്ച് പറഞ്ഞു എല്ലാവരും. നമുക്ക് കൺട്രീസ്, വില്ലേജ് ഇങ്ങനെയൊക്കെ പറയുമ്പോ എക്സാമ്പിൾസ് ഒക്കെ ഒന്ന് പറഞ്ഞു. So first example is called, he is in France. He is in France. I mean France is not, he is in France. So country is not, so he is in France. First example, he is in France. He is in France. He is in France. Okay. Second, they live in Delhi. They live in Italy. Okay. Then if he it is in the pocket. Let's see more examples. I can say in the door. Message will done over. They live in Delhi, then it is in the pocket. ഈ പോക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ എൻക്ലോസ്ഡ് സ്പേസ് ആണ്. എൻക്ലോസ്ഡ് സ്പേസ് എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്പേസ് അല്ലെ, നമ്മുടെ പോക്കറ്റ്, നമ്മുടെ പേഴ്സ് അതെല്ലാം എന്താണ്? എൻക്ലോസ്ഡ് സ്പേസ് ആണ് അല്ലെ. അപ്പൊ പോക്കറ്റിനുള്ളിലുണ്ട്, പേഴ്സിനുള്ളിലുണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മൾ. അപ്പൊ അതൊക്കെ പറയുമ്പോ എന്താണ് യൂസ് ചെയ്യാറ്? ഓക്കെ, ക്ലിയർ? ഫസ്റ്റ് പോയിന്റ്, He is in France ആണ് ഫസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞത്. ദെൻ they live in Delhi. The third one, it is in my pocket. It is in the pocket എന്ന് പറയാൻ പറ്റില്ല, it is in my pocket എന്ന് പറയും. My pocket. Okay, clear? The next, the apples are in the fridge. The apples are in the fridge. Oh, in the fridge.
The effects are indifferent. The effects are indifferent. Okay. Next, write the answer in your book. Write the answer in your book. ഇന്നില്ല ഞാൻ വിചാരിച്ചിട്ടുണ്ട്. I don't want to be near book. I read it in the newspaper. I read it in the newspaper. Okay. I read it in the newspaper. I was born in March 1998. So, we can use the preposition is in. Okay. I was born in March 1998. Okay. Then we are in the car. Hello, we are in the car. Where are in the car? She likes to call in the car. Next, she wakes up early in the morning. She joined our company in August. She joined our company in August. And you have a spelling mistake in the grammar. So, the grammar. Okay. But then the name will be still there. So, the grammar is there. Okay. So, in the break, you understand the Hindi use here. Okay. In the enclosed space, the cherry car, the cherry wrinkles, the volume will be in the area. That is the car. ഓക്കെ, ചെറിയ വാഹനങ്ങൾ ഉള്ളിലാണെന്ന് പറയുമ്പോൾ ഇന്നാണ് യൂസ് ചെയ്യാറ്. മോർണിംഗ്, ഇൻ ദ ഈവനിങ്, ഇൻ ദ ആഫ്റ്റർനൂൺ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇന്നാണ് യൂസ് ചെയ്യാറ്. ഓക്കെ, ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ? ക്ലിയർ ആണ് എല്ലാവർക്കും? യു ഹാവ് എ ഡൗട്ട്? എക്സാമ്പിൾസ് നോക്കിയാല് നമുക്ക് ഇന്നെവിടേക്കാ യൂസ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻ ക്ലിയർ ആവും. ഓക്കെ, ക്ലിയർ? Yeah, clear? Okay. The next preposition is on. On. On, Anna. On, or the heading is up.
Okay. എവിടെയൊക്കെ യൂസ് ചെയ്യാം? ഡേയ്സ്, ഡേറ്റ്, പിന്നെ എവിടെയാ? ബേർത്ത്ഡേ പറയുമ്പോഴും നമ്മൾ ഓണാ പറയാം. ഓക്കെ, ഹോളിഡേ പറയുമ്പോ ഓണാ പറയാ. ഓക്കെ, എവിടേക്കാണ് ടോം ഒന്ന് ട്യൂട്ട് ചെയ്യൂ. കൺഫൈൻഡ്, കൺഫൈൻഡ് സ്പേസ് എന്ന് പറയുമ്പോ ചെറിയല്ലേ, ഇപ്പോ എന്താണ് കാറിനുള്ളിൽ ചെറുതല്ലേ, ആ ഒരു സ്പേസിനെയാണ് അതിനെ പറയാം കൺഫൈൻഡ് സ്പേസ്. ഓക്കെ, സോ ഇത് എവിടേക്കാണ്? ഡേയ്സ്, ഡേറ്റ്, പിന്നെന്താ ബേർത്ത്ഡേ, ഹോളിഡേ, പിന്നെ ലാർജ് വെഹിക്കിൾസ്, അതെ, സർഫേസ്, മീഡിയ, അതെ, എവിടെയൊക്കെയാണ് നമ്മൾ ഇത് ഓൺ യൂസ് ചെയ്യാം, അതെ, ക്ലിയർ ആണോ? എന്തോ ബോണിൽ യൂസ് ചെയ്യൂല, ണെങ്കിലോ ഡേറ്റ് ആണെങ്കിലോ ഒക്കെ ഓൺ വരുള്ളൂ. മനസ്സിലായോ? സോ എല്ലാം കഴിഞ്ഞില്ലേ? പോയിന്റ് കഴിഞ്ഞ് ക്ലിയർ ആണ്. നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. എക്സാമ്പിൾ, ഫസ്റ്റ് എക്സാമ്പിൾ എഴുതിക്കോളൂ. ടീച്ചർ call his parents on Monday. The teacher asked him to call his parents on Monday. So avade Monday vannadukonde endana nammal on aanu use cheyade alle, nammal on aanu use cheyade. He washes his car on Sunday. Kando, Sunday. Sunday, Monday, Tuesday, the day day. So, we will use all the use. Okay. Then, I'm on the bus. Kando, I'm on the bus. In the bus, on the bus. Kando, launch the vehicle. So, on the bus. Then I'm on the train. In the eighth last vehicle we are going to use and then on and use here.
ഇവിടെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ലാർജ് വെഹിക്കിൾ എന്ന് പറഞ്ഞു, പക്ഷെ സൈക്കിള് സൈക്കിളിലാണെങ്കിൽ നമ്മൾ ഓൺ ആണെങ്കിൽ എന്താണ് യൂസ് ചെയ്യാം അറിയാവോ? ആർക്കെങ്കിലും യാ സൈക്കിള് സൈക്കിള് വരുമ്പോ ഓൺ ആണ് യൂസ് ചെയ്യാം. സോ എക്സാമ്പിൾ എടുത്തോളൂ, ഐ സോ ഹിം ഓൺ ദി ബൈസൈക്കിൾ. ശ്രദ്ധിക്കുക, സൈക്കിൾ ഒക്കെ വരുമ്പോ നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യാറ്. ഓക്കെ, ഐ സോ ഹിം ഓൺ ദ ബൈസൈക്കിൾ. എന്തോ ആദിത്യ, ഡൗട്ട് ആണോ? ഐ സോ ഹിം ഓൺ ദി ബൈസൈക്കിൾ. ഞാൻ മെസ്സേജ് ഉണ്ട്. ഓക്കെ, ഐ സോ ഹിം ഓൺ ദി ബൈസൈക്കിൾ. Next, I hang this picture on the wall. Hang this picture on the wall. Then she sat on the chair. She sat on the chair. Then, next one, write this down on a piece of paper. On a piece of paper. നമ്മൾ നേരത്തെ ഇൻ പറഞ്ഞപ്പോ ബുക്ക് യൂസ് ചെയ്തപ്പോ ഇൻ അവിടെ പറഞ്ഞു അല്ലെ. Write this down in your book. ബുക്കിനുള്ളിൽ എഴുതാം എന്നാ പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് write this down on a piece of paper. അല്ലെ, പേപ്പറിന് മുകളിൽ എഴുതുക അല്ലെ. സോ അങ്ങനെ പറയുമ്പോ ഓൺ ആണ് വരെ. ബുക്കിനുള്ളിൽ എഴുതാൻ പറയുമ്പോ ഇൻ യൂസ് ചെയ്യാം, പേപ്പറിന് മുകളിൽ എഴുതാൻ പറയുമ്പോ ഓൺ ആവാറ. ഓക്കെ, മൈ ഓഫീസ് ഓൺ ദി തേർഡ് ഫ്ലോർ. ഇപ്പൊ ഫ്ലോർ ഒക്കെ പറയില്ലേ, നമ്മള് ഫ്ലാറ്റ് ആണെങ്കിലും അപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഫ്ലോർ ഒക്കെ പറയും. സോ ഫ്ലോർ പറയുമ്പോൾ ഓൺ ആണ് യൂസ് ചെയ്യാം. ആ ഓക്കെ, മൈ ഓഫീസ് ഓൺ ദി തേർഡ് ഫ്ലോർ. ഓക്കെ, പിന്നെന്താണ്, ഓൺ ദി ടിവി, ഓൺ ദി റേഡിയോ, ഓൺ ദി മീഡിയാസ് ഒക്കെ വരുമ്പോ നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യാം. ഹി വാച്ചിങ് മൂവി ഓൺ ദി ടിവി എന്ന് പറയാം. മനസ്സിലായോ? ഹി വാച്ചിങ് മൂവി ഓൺ ദി ടിവി. മാം, ഒരു ഡൗട്ട് ഉണ്ട് മാഡം. മാം, ഒരു ഡൗട്ട്. മാം, ഇൻ ദ പോക്കറ്റ് എന്ന് പറഞ്ഞില്ലേ, ഇൻ മൈ പോക്കറ്റ്. ഹലോ ടീച്ചർ, കേൾക്കുന്നില്ലേ? ഈ പോക്കറ്റിന്റെ കൂട്ടല്ലേ മാഡം ഈ ഫ്ലോറും വരുന്നത്, അതിനകത്തല്ലേ വരുന്നത്? ആ, ഈ പോക്കറ്റ് എന്ന് പറയുമ്പോഴും അതൊരു സാധനം അല്ലയോ? ഫ്ലോറും അപ്പൊ ഒരു സാധനമായിട്ടല്ലേ മിസ്റ്റേ ആയിരുന്നത്? ഫ്ലോർ എന്ന് പറയുമ്പോ ഞാൻ ഈ തേർഡ് ഫ്ലോറിലാണ്, എന്റെ ഓഫീസ് തേർഡ് ഫ്ലോറിലാണ് എന്നാ പറയാം. കാരണം തേർഡ് ഫ്ലോറിന്റെ ഓഫീസിന്റെ ഉള്ളിൽ നിന്നല്ലേ പറയാം.
ഓഫീസിൽ ആണെങ്കിൽ നമുക്ക് ഇനി യൂസ് ചെയ്യാം. ഇൻ ദി ഓഫീസ് എന്ന് പറയാം, അറ്റ് ദ ഓഫീസ് എന്ന് പറയാം. ഞാൻ ഇത് തേർഡ് ഫ്ലോർ, എന്റെ ഓഫീസ് തേർഡ് ഫ്ലോറിലാണ് എന്നാ പറഞ്ഞത്, മനസ്സിലായോ? അങ്ങനെയല്ലേ, അങ്ങനെയാണ് മീനിങ് വരാം. സോ അതുകൊണ്ടാണ് അവിടെ ഓൺ യൂസ് ചെയ്തത്. പിന്നെന്താണ് വാൾ? ഹാങ് ദിസ് പിക്ചർ ഓൺ ദി വാൾ. വാൾ എന്ന് പറയുമ്പോൾ സർഫേസ് ആണ്, അല്ല ഒരു പ്രതലാണ്. ഇപ്പൊ ടേബിളിന്റെ മുകളിൽ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ വെച്ച് യൂസ് ചെയ്യാം, അല്ലെ? സാറ്റ് ഓൺ ദ ടേബിൾ എന്ന് പറയാം, പെൻ ഓൺ ദ ടേബിൾ പറയാം. അതൊക്കെ ടേബിളിന്റെ മുകളിലാണ്, ഒരു സർഫേസ് ആണ്. ദെൻ ദ ചിൽഡ്രൻസ് പ്ലേ ഓൺ ദി ഗ്രൗണ്ട്, പ്ലേയിങ് ഓൺ ദി ഗ്രൗണ്ട് എന്ന് പറയാം. ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ സർഫേസ് ആണ്. സോ അതിന് മുകളിൽ കളിക്കുന്നു എന്നാണ് നമ്മുടെ മലയാളത്തിൽ പറയുമ്പോൾ അതിന് മുകളിൽ കളിക്കുന്നത് ഒരു മീനിങ് വരും, പക്ഷെ കറക്റ്റ് വേല കുട്ടികൾ ഗ്രൗണ്ടിൽ കളിക്കുന്നു എന്നാ വരാം. സോ ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ സർഫേസ് ആയത് കൊണ്ട് നമ്മള് അവിടെ ഓൺ ആണ് യൂസ് ചെയ്യാറ്. സോ ക്ലിയർ ആണോ? ഇനി ഓൺ രണ്ടും ക്ലിയർ ആണോ എല്ലാവർക്കും? എനി ഡൗട്ട്? Do you have any doubt? ഉണ്ടോ? ഡൗട്ട് ഉണ്ടോ? ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ ഉണ്ടെങ്കിൽ ചോദിക്ക, അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാം. സോ ഇതിലുണ്ടോ ഡൗട്ട് ഉണ്ടോ? ക്ലിയർ ആണോ? പറഞ്ഞ് മനസ്സിലാവുന്നില്ല അവർക്കൊക്കെ. ഓക്കെ, ക്ലിയർ ആണ് വിശ്വസിക്കുന്നു. ഇതിലുണ്ടെങ്കിൽ ചോദിക്ക. Then adutha preposition at. At shirike evadeke use cheyara are arvigram ya time alle. So time edagi time. Then we will use night, okay, at midnight എന്ന് പറയാം, അല്ലെ? നൈറ്റ് രാത്രി വരുമ്പോ നമ്മൾ at ആണ് യൂസ് ചെയ്യാറ്. Then at the moment. At the end. At the end എന്ന് നമ്മൾ പറയാറില്ല. സോ അതൊക്കെ at ആണ് യൂസ് ചെയ്യാം. Then specific point at exact place, correct place to find the word, okay? Now we're at Tana, you see, yeah, okay. About time, night, midnight, at the moment, at the end, specific point, exact place, and the exact location, correct location, at the point. So point your radio. Yeah, ready. First exam reader. I always go to school at 10 a.m. Next, I often go to bed at midnight. Okay.
Then my sister looked up at the sky. Then she was at the home. She was at home. Then we are at the museum right now. Next, I met my teacher at the library. She dropped me at the railway station. She dropped me at the railway station. So what sounds are done here? I am ready to learn them. First idea, I always go to school at 10 a.m. So time on the use here. So correct time on the use here. So I want to add the at time. Okay. Then I usually study at the library. Okay. I usually study at the library. The library is the correct place. Correct place. I want to correct place. That one Nana the at the time. പിന്നെ മിഡ്നൈറ്റ്, മിഡ്നൈറ്റ് വരുമ്പോൾ അറ്റാണ്. ദെൻ ഷീ വാസ് അറ്റ് ഹോം, കാരണം എന്താണ്, അവള് വീട്ടിലാണ്, അല്ലെ കറക്റ്റ് പ്ലേസ് ആണ്. മനസ്സിലായോ? അത് എക്സാമ്പിൾ എന്താണ്, ഇപ്പോ നിങ്ങൾ ഇപ്പൊ എല്ലാവരും എവിടെയാണ്? പഠിച്ചോണ്ടിരിക്കുന്നു, ടീച്ചറിന് മുന്നിലാണ് പഠിച്ചോണ്ടിരിക്കുന്നു. Okay, at home, yeah, at home. All of you, we are right. So at home. So now we are standing here. Room, room. Where are you from? At Kollam, at Malappuram, at Kochi, at Kottayam. Tettali parayunnallanu. Tettano? Mistake undo? Parayile. Ee present nadakkumbodhu ee selli madam varunnathu. Present past illa do. Ippo preposition aanu. Present past illa. She is. അപ്പഴാണ് വരുന്നത് മാഡം. ഞാൻ പറഞ്ഞ അച്ഛൻ ശരിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ? ഇല്ല, ഷീസ് ഇൻ മലപ്പുറം, ഷീസ് ഇൻ കൊല്ലം, ഷീസ് ഇൻ സ്ഥലങ്ങളൊക്കെ വരുമ്പോ ഇന്നാണ് പറയാന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കാരണം എല്ലാവർക്കും ഡിസ്റ്റർബൻസ് വരും.
ഓക്കെ. സോ നിങ്ങള് നിങ്ങളുടെ സ്ഥലമൊക്കെ പറയുമ്പോ ഇൻ വെച്ചിട്ട് പറയണം. ഇപ്പൊ ഏത് സിറ്റി ആണെങ്കിലും ഏത് കൺട്രി ആണെങ്കിലും ഡിസ്ട്രിക്ട് ആയാലും എന്തായാലും ഇൻ വെച്ചിട്ടാ പറയാൻ പാടുള്ളൂ. ഓക്കെ, നിങ്ങൾ കറക്റ്റ് എവിടെയാണോ നിൽക്കുന്നത് അതാണ് വെച്ചിട്ട് നിങ്ങൾ ചിലപ്പോ ഒരാളെങ്കിലും വിളിക്കുമ്പോ നിങ്ങൾ ബെസ്റ്റ് എവിടെ ആയിരിക്കാം ചിന്തിക്കൂ. സോ ബെസ്റ്റ് എവിടെ ആയിരിക്കാം. സോ നിങ്ങൾ എന്താ പറയാ, ഞാൻ ബസ് സ്റ്റോപ്പിലാണ് എന്നെങ്ങനെയാ പറയാ? I'm at the bus stop. അല്ലേ, ഞാൻ ബസ് സ്റ്റോപ്പിലാണ്. I'm at the bus stop. അച്ഛാ പറയാ, കാരണം ഞങ്ങൾ കറക്റ്റ് അവിടെ എടുക്കുന്നത്. സോ നമ്മൾ അച്ഛാണ് അവിടെ പറയാം. മനസ്സിലായോ? നിങ്ങൾ എവിടെയാണ് കറക്റ്റ് ആയിട്ട് നിൽക്കുന്നത്, അതായത് ആ ഒരു എക്സാക്ട് പ്ലേസ്, കറക്റ്റ് പ്ലേസ് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ അറ്റ് യൂസ് ചെയ്യണം. പിന്നെ സ്ഥലങ്ങള് ഒക്കെ പറയുമ്പോ ഞാൻ ഇന്ന വില്ലേജിലാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സ്ഥലങ്ങളുടെ ഫ്രണ്ടില് ഇന്നാണ് യൂസ് ചെയ്യുന്നത്. അത് കൺട്രി ആയിക്കോട്ടെ, ഡിസ്ട്രിക്ട് ആയിക്കോട്ടെ, വില്ലേജ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, സോ ഇന്നാണ് യൂസ് ചെയ്യാം. പറയുമ്പോ കറക്റ്റ് എവിടെയാണ് അങ്ങനെ പറയുമ്പോ എപ്പോഴും അച്ഛാണ് യൂസ് ചെയ്യാറ്. സോ ക്ലിയർ ആണോ? സോ ഈ സെന്റൻസിന്റെ മീനിങ് എന്താ, ആരെങ്കിലും ഒന്ന് പറയാമോ? She sat at the table. അവൾ അതിനകത്ത് ഇരിക്കുവാന്ന്, ടേബിളിനകത്ത് ഇരിക്കുവാന്ന്. ടേബിളിന് അകത്തോ മണ്ടയിൽ ഇരിക്കുവാന്ന്? മുകളിൽ, അവിടെ മുകളിൽ. ഷീ സാറ്റ് ഓൺ ദ ടേബിൾ എന്നല്ല ഞാൻ പറഞ്ഞത്, ഷീ സാറ്റ് അറ്റ് ദ ടേബിൾ എന്നാണ്. ഷീ സാറ്റ് ഓൺ ദ ടേബിൾ ആണെങ്കിൽ മുകളിൽ ഇരിക്കുന്നത് കണി പറയാം. ടേബിളിന് ടേബിളിൽ ഇരിക്കുവാണ്. സോ എന്താ പറയാ, അടുത്ത് അരികെ എന്നൊരു മീനിങ് കൂടെ വരും. സോ നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അച്ഛന്ന് പറയുമ്പോ അടുത്ത് അരികെ എന്നൊക്കെ വരും. ക്ലിയർ ആണോ? She sat near the table എന്ന് പറയാൻ കറക്റ്റ് ആണ്. Beside the table എന്ന് പറയാൻ കറക്റ്റ് ആണ്. At the table എന്ന് പറയാൻ കറക്റ്റ് ആണ്. ഓക്കെ, കറക്റ്റ് ആണ്. മിസ്റ്റേക്ക് ഒന്നുമില്ല. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കാം. ഇൻ ആക്ട് വെച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എനിക്കുള്ളൂ. ഐ ലിവ് ഡാഷ് ആൻ അപ്പാർട്ട്മെന്റ് ഡാഷ് ദ സെവൻത് ഫ്ലോർ. The next question, I have an appointment dash Friday afternoon. The third one, we are dash the lift dash the moment. Comment to get it down, message to get it down, answer will be done. Okay, first questions are matching to you, then the answer last to be done.
then there is nothing dash my pocket. There is nothing dash my pocket or in my hands. There is nothing dash my pocket. The last one, where will you be dash your birthday this year? Dash your birthday this year. Anju questions and anju questions of answer yana halabam. Okay. ക്ലാസ്സിലുണ്ടോ? ആരെ ക്ലാസ്സിലുള്ള ആരാ വായിക്കുക? അഞ്ചു ആരാ വായിക്കുക? മൊബീന ആണോ? മൊബീന. I live in an apartment on the 70th floor. I live in an apartment on the 70th floor. 70th floor. Answer is, I live in an apartment on the 7th floor. Correct or not? Correct or not? Yeah, correct. Okay, correct. Yeah, good. Very good. The second question. Where are you going to ask the question? What's the next story? Second question. Are you going to ask the YQ? Are you going to ask the YQ? Huh? I have an appointment on Friday afternoon. Yeah, I have an appointment on Friday afternoon. Yeah, correct channel, correct ayo ellarude. Ketti poyo oralla nokku seriyallo vakkila andichiyo mistake vanno. Yeah, ketti karan endana avade വെനസ്ഡേ ആണ് അല്ലെ? വെനസ്ഡേ ആണ്, സോറി ഫ്രൈഡേ ആണ്. ഫ്രൈഡേ എന്ന് പറയുമ്പോ ഡേറ്റ് ആണ്, മനസ്സിലായോ? അപ്പൊ ഡേറ്റ് വരുമ്പോ ഓൺ ആണ് വരുക. പിന്നെന്താണ്? ഐ ലിവ് ഇൻ ആൻ അപ്പാർട്ട്മെന്റ്. ലിവ് ഇൻ ആൻ അപ്പാർട്ട്മെന്റ്, അപ്പാർട്ട്മെന്റിലാണ് പറഞ്ഞത്. സോ ഇൻ ആണ് വരുക. ഓക്കെ, ദെൻ സെവൻത് ഫ്ലോർ, ഞാൻ പറഞ്ഞു സെവൻത് ഫ്ലോർ എന്നൊക്കെ പറയുമ്പോൾ ഓൺ ആണ് വരിക. സോ ക്ലിയർ. സെക്കൻഡിന്റെ ആൻസർ എത്ര എന്ത് വരുന്നത്? സെക്കൻഡ് ആൻസർ ഓൺ ആണ്. ഐ ഹാവ് ആൻ അപ്പോയിന്റ്മെന്റ് ഓൺ ഫ്രൈഡേ ആഫ്റ്റർനൂൺ. ഫ്രൈഡേ ആയതുകൊണ്ട് ഓൺ വന്നു, ഡേറ്റ് ആണ്. സോ അതുകൊണ്ടാണ് ഓൺ വന്നത്. ഓക്കെ, നെക്സ്റ്റ് തേർഡ് ക്വസ്റ്റ്യൻ. തേർഡ് ക്വസ്റ്റ്യൻ, വി ആർ ഇൻ ദ മൊമെന്റ്. വി ആർ in the lift at the moment. Yeah, correct chan, correct ayo lara, correct ayo. We are in the lift, lift laana alle, lift nodi laana evade idu moment, at the moment. Clear? Okay, fourth one.
There is nothing in my pocket. There is nothing in my pocket. Yeah. Simple, alle? Simple, alle? Clear, alle? The last one? The last question. Where will be dash your birthday this year? ആരാ ആൻസർ പറയുന്നത്? ക്ലിയറാണോ? ബർത്ത്ഡേ ബർത്ത്ഡേ വരുമ്പോ ഓണം വരാം, ഹോളിഡേയ്സ് ഒക്കെ വരുമ്പോ ഓണം വരാം. ക്ലിയർ ആണോ? മനസ്സിലായോ? ഇനി ഓണാക്സ് ഒക്കെ മനസ്സിലായോ? ഡൗട്ട് ഉണ്ടോ? ഇനി ക്ലിയർ ആണ്. ഓക്കെ, ഹരീഷ്, ഹരീഷ് ഫസിയ മനസ്സിലായില്ലെന്നാണോ? എന്താ ഉദ്ദേശിച്ചോ എന്ന് പറഞ്ഞു? ഡൗട്ട് ഇല്ലെന്നാണോ പറഞ്ഞു? ഓക്കെ, എന്താ ഉണ്ടോ? ഇല്ല, എല്ലാവർക്കും ക്ലിയർ ആണ്. ക്ലാസ് മനസ്സിലാവുന്നുണ്ടോ? ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുത്തത് ഇൻ ഓൺ ആക്ട് എന്ന് പറയുന്ന മൂന്ന് പ്രൊപ്പോസിഷൻസ് ആണ്. സോ ഒന്ന് റിവൈൻഡ് ചെയ്യാം നമുക്ക്. ഒരാള് ഒന്ന് ഒന്ന് പറയോ, ഒന്ന് ഷോർട്ടാക്കിയോ, എന്താണോ മനസ്സിലായത്, ക്ലാസ് എന്താണോ മനസ്സിലായത്, ഒന്ന് ഷോർട്ടാക്കി ഒന്ന് പറയോ. ഷോർട്ട് പോലെ മലയാളം ഓർ ഇംഗ്ലീഷ്, Today we are discussed about proposition. First, we take about in is coming in countries, cities, place, month, week, year, മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് സ്മാൾ വീക്ക്, അല്ലേ? ഈ പ്ലേസസിലാണ്. പിന്നെ എക്സാമ്പിള് നമ്മള് കുറെ എടുത്ത് പ്രഭിത. ഓക്കെ, പ്രഭിത പറയൂ നല്ല ക്ലാസ് ക്ലാസ് അല്ല എന്റെ അടുത്ത ടോപ്പിക് ഒന്ന് റിവൈൻഡ് ചെയ്യൂ. എനിക്ക് ഫുൾ കേൾക്കാൻ പറ്റില്ല. ക്ലാസ്സിൽ കേറാൻ പറ്റില്ല എന്നാണെങ്കില് റെസ്പോണ്ട് ക്ലാസ് ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ, നമുക്കിപ്പോ കുറച്ച് റിമൈൻഡ് ചെയ്ത് പറയും. ഓൺ ആക്ട് ആണ് നമ്മുടെ ക്ലാസ്സിൽ പ്രൊപ്പോസിഷൻ ആണുള്ളത്. സോ നമുക്ക് പറയാം. ഓക്കെ, ആരാണ് സംസാരിക്കാം? ടോക്ക് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ? ഓക്കെ, അശ്വതി, അശ്വതി ഇന്ന് ഞാൻ എടുത്തിട്ടുണ്ട് ഓൺ അടുത്ത ആൾക്ക്. അശ്വതി, can you hear me? ആരെങ്കിലും പറയാൻ റെഡിയാണോ? എന്നിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് മലയാളത്തിൽ പറഞ്ഞാലും മതി. ഇംഗ്ലീഷ് പറയാന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പറയാം. എന്താണ്, ആരെങ്കിലും പറയുന്നുണ്ടോ? എന്താരും മിണ്ടാട്ടേ. ക്ലാസ്സിൽ എന്താണ് സംസാരിക്കാൻ? പറയൂ,
ഊണല്ലേ പറയണ്ടേ രമ്യ രമ്യ രമ്യക്ക് എന്താണോ ക്ലാസ്സിന് പ്രിപ്പറേഷനില് ഇൻ ഫേസ് എന്ന് പറയുന്നത് കൺട്രീസ് വില്ലേജ് സിറ്റീസ് മന്ത്സ് വീക്സ് ഇയേഴ്സ് മോർണിംഗ് ആഫ്റ്റർനൂൺ ഈവനിങ് ഇൻക്ലോസ്ഡ് സ്പേസ് സ്മോൾ വെഹിക്കിൾ വിത്ത് കോൺഫൈൻഡ് സ്പേസ് സീസൺസ് ഇവയെല്ലാം ഇൻ ഫേസ് ആണ് പറയുന്നത്. അതിന്റെ എക്സാമ്പിൾസ് ഹി ഈസ് ഇൻ ട്രാൻസ്ഫർ ദേ ലിവ്സ് ഇൻ ഡൽഹി ഇറ്റ് ഈസ് ഇൻ മൈ പോക്കറ്റ് the apples are in the fridge write the answer in your book I read it in the newspaper I was born in March 1990 we are in the car she wakes up early in the morning she joined our company in August പിന്നെ ഓൺ ചേർത്ത് dates dates holidays birthday ലാർജ് വെഹിക്കിൾസ് സർഫസ് മീഡിയം ഇവയെല്ലാം ഓൺ ചേർക്കാന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിൾ ദി ടീച്ചർ ആസ്ക്ഡ് ഹിം ടു കാൾ ഹിസ് പേരൻസ് ഓൺ മൺഡേ ഹി ഹി വാഷ് ഓൺ ദ ബസ് ഐ ആം ഓൺ ദ ട്രെയിൻ ഐ സോ ഹിം ഓൺ ദ ബൈസൈക്കിൾ Hang this picture on the wall. She sat on the chair. Write this down on a paper. Arthada, at time, night, midnight, at the moment, at the end, specific point, exact place, where at the shirtana parayinada. Examples I always go to school at 10 a.m. I often go to bed at midnight. We are at the ministry right now. We met teacher at the library. She dropped me at the railway station. ഒരാള് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനിടയില് പറയാനിരിക്കും. ഓക്കെ, കാരണം മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. സോ വെയിറ്റ് ചെയ്യാം, ആള് സംസാരിച്ചതിന് ശേഷം പറയാം. ഓക്കെ, സോ ഇതിപ്പോ രമ്യ വായിച്ചത് ഫുൾ നോട്ടാണ്. കുഴപ്പമില്ല, വായിച്ചത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിച്ചു വെച്ചാൽ രമ്യക്ക് എന്താണ് മനസ്സിലായത്? രമ്യക്ക് ഇന്ന് എവിടെയൊക്കെ ചോദിച്ചത്? ആ നോട്ട് നോക്കാതെ തന്നെ നമ്മൾ ഇത്രയും നേരം പഠിച്ചതല്ലേ. സോ രമ്യക്ക് എന്താണെന്ന് മനസ്സിലായത് അത് പറയാനാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? മനസ്സിലായില്ലെന്നാണ് അതെന്തെങ്കിലും പറയോ ആരെങ്കിലും? ആരും റെഡി അല്ല? എന്ത് പറ്റി ക്ലാസ്സില്? മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായത് പറയാ, പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത് വേർഡ്സിന് തമ്മിൽ കണക്ട് ചെയ്ത് ഒരു സെന്റൻസ് ഫോം ചെയ്യാൻ വേണ്ടിട്ടാണ് പ്രിപ്പോസിഷൻ യൂസ് ചെയ്യുന്നത്. ഇത് പഠിച്ചത് ഇന്ന് ഓൺ അറ്റാണ് പഠിച്ചത്. ഇന്ന് പറയുമ്പോ കൺട്രീസ് സിറ്റീസ് വില്ലേജ് അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടൊരു കാര്യം പറയുമ്പോഴാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത്. ഓൺ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഡേയ്സ് ഹോളിഡേ ബർത്ത്ഡേ അങ്ങനെ കറക്റ്റ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോഴാണ് ഡേറ്റ്സും ഹോളിഡേ ഹോളിഡേ ഒക്കെ വരുമ്പോ കറക്റ്റ് ഒരു ഡേറ്റ് എന്നുവെച്ചാ ഏതെങ്കിലും ഒരു ഡേറ്റ് അല്ല ഏതെങ്കിലും ഒരു ഇവന്റ് കറക്റ്റ് ഒരു ഡേറ്റിന് നടന്നിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഫോൺ യൂസ് ചെയ്യുന്നത്. പിന്നെ അറ്റ് യൂസ് ചെയ്യുന്നത് നൈറ്റ് മിഡ് നൈറ്റ് പിന്നെ ഏതെങ്കിലും ഒരു എക്സാക്ട് പ്ലേസ് പറയുമ്പോ അതല്ലെങ്കിൽ ഒരു സ്പെസിഫിക് പോയിന്റ് നമ്മൾ മെൻഷൻ ചെയ്യുമ്പോൾ അറ്റ് യൂസ് ചെയ്യും. ഓക്കെ, ക്ലിയർ. സോ കണ്ടോ, ഞാൻ പറയുന്ന പോലെ ആയിരിക്കില്ല.
മറ്റൊരാൾക്ക് പറയുന്നു, മനസ്സിലായോ? അപ്പൊ വ്യത്യാസമില്ല, നമ്മുടെ വേ ഓഫ് ടീച്ചിങ് ആയാലും വേ ഓഫ് ലേണിംഗ് ആയാലും ഡിഫറെന്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് പറയാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ വേറെ ആരും പറയുമ്പോ അവർക്ക് മനസ്സിലാവും. ഓക്കെ, സോ അങ്ങനെ പറയാൻ ശ്രമിക്കുക. ഇതിപ്പോ മലയാളത്തിലാണ്, കുറച്ച് കഴിയുമ്പോ, കുറച്ച് ക്ലാസ് ഒക്കെ കഴിയുമ്പോ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ശ്രമിക്കും. സോ ഇനി ആർക്കെങ്കിലും പറയാനുണ്ടോ? പറയാൻ കഴിയുന്ന നിനക്കൊരു ധൈര്യത്തിന് വേണ്ടി, കോൺഫിഡൻസ് വരാൻ വേണ്ടിട്ടാണ്. ചില തെറ്റാണെങ്കിലും പറയൂ. ഓക്കെ, ക്ലാസ് അല്ലേ ഇൻട്രാക്ട് ചെയ്യണ്ടേ? സോ അത് കോൺഫിഡൻസ് എല്ലാവർക്കും വേണം. ഇതിൽ ഞാൻ പറയാൻ പറയുമ്പോൾ റെഡി ആയിട്ട് വരാം. ഞാൻ പറയാൻ ചെയ്യുന്ന പോസ്റ്റേക്ക് രമ്യ പറഞ്ഞ പോലെ അങ്ങനെ റെഡി ആയിട്ട് വരാം. ഓക്കെ, ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. സോ ഇനി അടുത്ത ക്ലാസ്സിലെ മുതല് എല്ലാം റെഡി ആയിട്ടിരിക്കുക. റെഡി ആണ് മീൻസ് അങ്ങനെ വരാം, പറയാം. ചിലർക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും, സോ അവർക്കും സംസാരിക്കാം. സോ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ഓക്കെ, ആരും ഇട്ടാൽ എനിക്ക് ക്ലാസ്സിൽ ഇപ്പോഴും ആക്റ്റീവ് ആയിട്ടിരിക്കണം. ഞാൻ കളിയാക്കി ഒന്നും ചെയ്യില്ല. ഞാൻ നേരത്തെ പറഞ്ഞു ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്ക് ക്ലാസ് മുന്നോട്ട് പോകേണ്ടത്. സോ എല്ലാവരും അതിനനുസരിച്ച് കോപ്പറേറ്റ് ചെയ്യാം. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? ക്ലാസ് ബോറിംഗ് ആണോ എന്ന് തോന്നുന്നു? What's your opinion on my class? Do you feel boring? Boring, I don't know. Aano illayo? Bored adicho? No. No. Bored adicho. Bored adicho mo parayano. Kaiye adikinadu oru vaadu koodi poi ezhuthiyathu. Endo? Kaiye adikinadu oru vaadu koodi poi ezhuthiyathu. Aa, kuzhappilla. Kurachu ezhuthu. Padikkanne. Okay, but thank you ma'am. Thank you ma'am.